യാക്കോബായ സഹോദരങ്ങളെ, മറ്റ് സുഹൃത്തുക്കളെ, ഇന്ന് രാവിലെ ഞാനിന്ന് ഒരു മെസ്സേജ് ഇട്ടു. അങ്ങനെ മെസ്സേജ് ഇട്ട് തോൽപ്പിക്കുന്ന ഇടപാടുകളൊന്നും ഞാൻ നടത്താറില്ല. ചിലപ്പോൾ 1-2 മെസ്സേജ് ഇടാറുണ്ട്, അത് വളരെ സത്യമാണ്. ചിലപ്പോൾ ഇത്തിരി കൂടിയ മെസ്സേജ് ആയിരിക്കും ഇടുക, അതായത് വരികൾ കൂടിയുള്ള മെസ്സേജ് ആയിരിക്കും ഇടുക. അതിൽ കവിഞ്ഞ് ഞാൻ ദ്രോഹിക്കാറൊന്നുമില്ല. അപ്പോൾ ഒരു വസ്തുത പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. 2021 ശ്രേഷ്ഠ ബാബ ഒരു വിൽപ്പത്രം എഴുതി വെച്ചു എന്ന് പറയണത് സത്യസന്ധമാണ്. അതിൻ്റെ അകത്ത് ആർക്കും തർക്കം വേണ്ട. അത് കണ്ടിട്ടുള്ള ആളുകൾ നമ്മുടെ ഇടയിൽ ധാരാളമായിട്ട് ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. പീറ്റർ കെ എലിയാസിനൊക്കെ അറിയാം, പക്ഷെ പീറ്റർ കെ എലിയാസ് ഒന്നും അത് പറയുമെന്ന് എനിക്ക് തോന്നണില്ല. അത് കൂടാതെ അറിയാവുന്ന ആൾക്കാരുണ്ട്. അപ്പൊ പീറ്റർ കെ ഏലിയാസ് പറയണമെന്നില്ല, മറ്റു പലരും ഇവിടെ അറിയാവുന്ന ആൾക്കാരുണ്ട്. അറിയാവുന്ന ആൾക്കാർ ആരെങ്കിലും അത് പറയട്ടെ. അവരത് കണ്ടിട്ടുണ്ട്, അവരത് വായിച്ചിട്ടുണ്ട്. ബാവയുടെ ശുശ്രൂഷയുടെ അവസാനം മലങ്കര മെത്രാപ്പോലീത്ത സ്വയം അവകാശപ്പെട്ടു ഇത് 2021 എഴുതിയ വിൽപ്പത്രമാണ് എന്ന് അവകാശപ്പെട്ടു. അതിലുള്ള പല വരികളും 2021 വിൽപ്പത്രവുമായിട്ട് യോജിക്കുന്നില്ല. അതാണ് അതിൻ്റെ അകത്തുള്ള ആളുകളിലുള്ള സംശയം. അല്ലാണ്ട് ആളുകൾ പറയുന്നത് നമ്മൾ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിൻ്റെ അകത്ത് സംസാരിക്കുന്ന ആളുകളൊക്കെ മണ്ടന്മാരാണ്, എല്ലാവരും മോശക്കാരാണ്, അത് പറയാൻ പാടില്ല, ഇത് പറയാൻ പാടില്ല, മറ്റേ കാര്യം പറയാൻ പാടില്ല. ഏത് കാര്യം പറയാൻ പാടില്ലാത്തത്? മോശമല്ലാത്ത കാര്യങ്ങളെല്ലാം പറയണം, മറ്റുള്ളവർക്ക് മനസ്സിലാക്കണം. നമ്മൾ പറയണമെന്നില്ല, പറയുമ്പോൾ സത്യസന്ധമായിട്ട് പറഞ്ഞാൽ മതി. അല്ലാണ്ട് ഇന്ന കാര്യം പറഞ്ഞോളൊന്നും ഒരു നിർബന്ധമില്ല. പറയുന്നത് സത്യസന്ധമാണ്, പിന്നെ എന്താ കുഴപ്പം? അത് പറയാൻ പാടില്ല, ഇത് പറയാൻ പാടില്ല എന്ന് ആരെയായി മൂട്ടി വെക്കണത്? ആരെയായി മാറ്റി നിർത്തണത്? എനിക്ക് മനസ്സിലാവണില്ല. ഞാൻ മെസ്സേജ് ഇട്ട് കഴിഞ്ഞപ്പോൾ അതിൻ്റെ അകത്ത് ആരോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഏതൊരു ജേക്കപ്പെട്ടിയാണെന്ന് എനിക്ക് തോന്നുന്നു. ആരോ ഇട്ടിട്ടുണ്ടായിരുന്നു, ആരാന്ന് ഞാൻ നോക്കിയില്ല കേട്ടോ, പേരുമിട്ട് നോക്കിയില്ല. അങ്ങനെ ആണെന്ന് എനിക്ക് തോന്നുന്നു. അത് മാറ്റണം, അങ്ങനെ പറയാൻ പാടില്ല എന്നോ. എന്ത് പറയാൻ പാടില്ല എന്ന്? സത്യസന്ധമായ കാര്യങ്ങൾ മാത്രമേ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. ഏതായിരുന്നാലും പറഞ്ഞ സ്ഥിതിക്ക്, ഇത്രയും ഞാനിവിടെ പറഞ്ഞ സ്ഥിതിക്ക്, ആ വിൽപ്പത്രത്തില് ഒരു ഭാഗത്ത് കൃത്യമായിട്ട് എഴുതി വച്ചിട്ടുണ്ട്, കാലം ചെയ്ത ശ്രേഷ്ഠ ഭാവിയുടെ ഭൗതിക ശരീരം പുത്തൻകുരിശിലുള്ള അദ്ദേഹത്തിന്റെ കല്ലറയിൽ സംസ്കരിക്കണമെന്നും ആ കല്ലറയ്ക്കയുടെ മുഴുവൻ ചെലവും വഹിച്ചത്, അല്ലെങ്കിൽ ആ കല്ലറ പണിയാനായിട്ട് അന്ന് തയ്യാറാക്കിയതാണ്. പുതിയതായിട്ട് കല്ലറയൊന്നും പണിതുണ്ടാക്കിയതല്ല. അന്ന് പണിത് വെച്ചിരിക്കുന്ന ആ കല്ലറയ്ക്ക് മുഴുവൻ, ആ കല്ലറയുടേതായ സാമ്പത്തികം മുഴുവൻ മുടക്കിയത് കോതമംഗലത്ത് കത്തീഡ്രൽ പള്ളിയില്, സെന്റ് മേരീസ് കത്തീഡ്രൽ ചർച്ച് കോതമംഗലം, അതെന്ന് വെച്ചാൽ കോതമംഗലം വിശുദ്ധ മർത്തമറിയം വലിയ പള്ളി ഇല്ലേ, ഒരു സാധു ഇടവക്കാരനാണ് ആ കാശ് മുടക്കിയിരിക്കുന്നത്, അതിന് മുഴുവൻ ചെലവും മുടക്കിയിരിക്കുന്നത്. അത് ബാവ അതിൻ്റെ അകത്ത് കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ കക്ഷി ജീവിച്ചു ഇരിപ്പുണ്ട്. ആ കക്ഷി ഇതിൻ്റെ അകത്ത് കയറി പറയോ, വിവരം പറയോ ഒന്നൊന്നും എനിക്കറിയില്ല. ആ ആള് മനുഷ്യൻ വെല്ലുവിളി ഇടവക്കാരനാണ്, അതെനിക്ക് കൃത്യമായിട്ട് അറിയാം. അദ്ദേഹം അതിനു വേണ്ടിയിട്ട് പൈസ കൊടുത്തതിന് കൃത്യമായ തെളിവുകൾ എന്ന് പറയണത് 2 പേരും ജീവിച്ചിരിപ്പുണ്ട്. ഒന്ന് ബെസ്സി അച്ഛനാണ്, 2 AP അൽദോ സാറാണ്. നമ്മുടെ കോളേജിനൊക്കെ നമ്മുടെ പിറവം BPC കോളേജിൻ്റെ പ്രിൻസിപ്പളായിട്ടിരുന്ന് പെൻഷൻ പറ്റിയ മാന്യദേഹമാണ് ശ്രീമാൻ AP അൽദോ സാറ്. അദ്ദേഹത്തെ എല്ലാവർക്കും അറിയാം. അദ്ദേഹം കള്ളം പറയുന്ന ഒരു വ്യക്തിയൊന്നുമല്ല. അദ്ദേഹത്തിന് കള്ളം പറയേണ്ട ഒരു ആവശ്യമില്ല ഈ ആ കാര്യത്തിന്. AP അൽദോ സാറിനും
ഈ ബസ്സി അച്ഛനും കൃത്യമായിട്ട് അറിയാം. കൃത്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ കൃത്യമായിട്ട് അവർ രണ്ടുപേരും കൂടി അത് കാശൊക്കെ മേടിക്കുകയോ എണ്ണി കൃത്യമായിട്ട് തിട്ടപ്പെടുത്തി കൊടുത്തക്കണ ആൾക്കാര്. അപ്പൊ ഇത്രയും സത്യസന്ധമായിട്ട് എന്ന് വെച്ചാൽ ബാവ തിരുമേനി അത് കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. വെല്ലുവിളി ഇടവകക്കാരനായ ഒരു സാധു മനുഷ്യൻ, അദ്ദേഹത്തിന്റെ പേര് വെക്കണ്ട എന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. എൻ്റെ പേര് അങ്ങനെ വെക്കാൻ പാകത്തിന്, ഞാൻ വലിയ പുള്ളിയൊന്നുമല്ല, എനിക്ക് ആവുമൊന്നും വേണ്ട, എനിക്ക് ബാവായോടുള്ള ഇഷ്ടം കൂടുതലുള്ളത് കൊണ്ടാണ് ഞാൻ ഇതിനു വേണ്ടിയിട്ട് കാശ് മുടക്കുന്നത്. ഒരുപാട് കാശുള്ള ആളല്ല താനും, എനിക്ക് അയാളെ നേരിട്ട് അറിയാം. അദ്ദേഹത്തെ ബാവ നേരിട്ട് പല കാര്യത്തിനും സഹായിച്ചിട്ടുമുണ്ട്. ആ സഹായിച്ചതിൻ്റെയൊക്കെ ഒരു പ്രത്യുപകാരം എന്ന നിലയിൽ കൂടിയാണ് അദ്ദേഹം അത്രയും കാശ് മുടക്കിയത്. അന്ന് ഈ 2023 അദ്ദേഹം എഴുതി വെക്കുന്നതിന് മുമ്പ് അത് ഈ കല്ലറ ഉണ്ടാക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ചെലവ് വഹിച്ചിരിക്കുന്നത് 50,000 രൂപയാണ്. ആ 50,000 രൂപയാണ് ആവശ്യപ്പെട്ടത്. ആ 50,000 രൂപയാണ് ആ മനുഷ്യൻ കൊടുത്തിരിക്കുന്നത്. അത് വളരെ വ്യക്തവുമാണ്, അതിന് സാക്ഷികളും ഉണ്ട്, അതിനൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും നമ്മുടെ പുതിയ വിൽപ്പത്രത്തിൽ കാണുന്നില്ല, വായിച്ചു കേട്ടതിലില്ല. വിൽപ്പത്രത്തിൽ പല കാര്യങ്ങളും. അത് കൂടാതെ അന്ന് നമ്മുടെ മലങ്കര മെത്രാപ്പോലീത്ത ജോസഫ് മാർ ഗ്രിഗോറിയോസ് തിരുമേനി വായിച്ച പല കാര്യങ്ങളും അതിലില്ല. ചില കാര്യങ്ങൾ കൂട്ടിച്ചേർത്തിട്ടുമുണ്ട്. ഇങ്ങനെ ഇന്നയാളെ എനിക്ക് ശേഷം ശ്രേഷ്ഠ കാതോലിക്ക ഭാവിയായിട്ട് വാഴിക്കണം, ഇന്നയാളായിരിക്കണം എന്നൊന്നും അന്ന് എഴുതിയ വിൽപ്പത്രത്തിൽ ഇല്ല. ഇതെല്ലാം ഒരു സത്യമായ വസ്തുതയാണ്. ഇനി ഇത് എഴുതാനൊക്കെ കൂടി ആ 1-2 വക്കീലന്മാരുണ്ട്. ആ വക്കീലന്മാർക്കും ഇത് പറയാം. കാരണം അന്ന് ഷാജി ചൂണ്ടയിൽ എന്ന് പറയുന്ന മാന്യ വ്യക്തിയാണ് അന്ന് ഉള്ളത്. ഇന്ന് ഈ തമ്പു തുകലന്റെ സ്ഥാനത്ത് അന്ന് ഷാജി ചൂണ്ടയിൽ എന്ന് പറയുന്ന ഒരു മനുഷ്യനാണ് ഉള്ളത്. അപ്പൊ പിന്നെ ഈ തമ്പുവിന്റെ പേര് വെക്കുന്ന എവിടെന്നാ? ഇങ്ങനെ ഒരുപാട് വിരോധാഭാസങ്ങൾ അതിൻ്റെ അകത്ത് കാണുന്നുണ്ട്. അപ്പോ ചില കാര്യത്തിലൊക്കെ സ്വന്തം കാര്യം കാണേണ്ട ആവശ്യത്തിലേക്ക് വേണ്ടിയിട്ട് പലരും കൂട്ടിച്ചേർക്കുകയും ഇപ്പം പലരുടെയും ആഗ്രഹത്തിനനുസരിച്ച് അത് വളച്ചൊടിക്കുകയും എന്തെങ്കിലുമൊക്കെ എഴുതി കൊണ്ടുവന്ന് വായിക്കുകയൊക്കെ ചെയ്യാൻ മിടുക്കുള്ളവർ അങ്ങനെ പലതും ചെയ്യാം. അത് ഏറ്റുപാടാനും സ്തുതിക്കാനും കഴിവുള്ളവർ അതങ്ങനെയും ചെയ്യും. സത്യങ്ങൾ ആരെങ്കിലും വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ മിണ്ടാൻ പാടില്ല, പറയാൻ പാടില്ല, നോക്കരുത്, കാണരുത് എന്നൊക്കെ പറയുന്നതിനോട് എനിക്ക് വലിയ യോജിപ്പൊന്നുമില്ല. സത്യം അറിയാവുന്നവർ സത്യം പറയണം, അത്രേ ഉള്ളൂ. ഇപ്പൊ ഞാൻ പറഞ്ഞു വെച്ചിരിക്കുന്ന വ്യക്തിയെ ഞാൻ നേരിട്ട് നിങ്ങൾ ആവശ്യപ്പെടുകയാണെങ്കിൽ ഞാൻ ഹാജരാക്കും. എനിക്ക് അയാളുടെ വീട് അറിയാം, ആ കക്ഷീനെ അറിയാം. വരാ പറഞ്ഞ അയാൾ കിളി പോലെ വർത്താനവും പറയും. ഇതിനു മുമ്പൊക്കെ ചില മെസ്സേജ് വിടാറുണ്ട് അയാളൊക്കെ, അതൊക്കെ എനിക്ക് നേരിട്ട് അറിയാം അയാളെ. അപ്പോ ചില കാര്യങ്ങൾ അങ്ങ് പറഞ്ഞു വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഒരിക്കലും ആരോടും ഒരു വിരോധമില്ല. അതിനകത്തൊക്കെ പല ആത്മാർത്ഥതയോടുകൂടി ഇടുന്ന പലരെയും നമ്മൾ മോശക്കാരായിട്ടൊന്നും കാണരുത്. പ്രത്യേകിച്ച് എബി സാറ്, എബി എബ്രഹാം, വിൽസൺ, റോയ് സാറ്, ജോ കുര്യൻ സാറിന്റെ കാര്യമൊന്നും പറയാനില്ല. ഒരു കുഞ്ഞു തെറ്റ് തന്നെ കണ്ടു കഴിഞ്ഞാൽ അപ്പൊ തന്നെ ഒരു പിതാവിനെ പോലെ തന്നെ എല്ലാവരെയും തന്നെ ശിക്ഷിക്കാറുണ്ട്. അദ്ദേഹം ഒരു വാക്ക് പറയുമ്പോൾ തന്നെ എനിക്ക് പേടിയാണ്. അതേമാതിരി നമ്മുടെ സുഷമ പുന്നൻ, ഇങ്ങനെയുള്ളവരൊക്കെ ഭംഗിയായ രീതിയിൽ അടുക്കും ചിട്ടിയായിട്ട് അതിൻ്റെ അകത്ത് സംസാരിക്കാറുള്ളത്. വേറെ 1-2 പേരും കൂടി ഉണ്ട്, ഞാൻ പേര് വിട്ടുപോയി, എല്ലാവരുടെയും പേര് ഓർക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ളൂ. അല്ലാണ്ട് ഇവിടെ ആരും ഈ പറഞ്ഞ ആളുകൾ ആരും ഒരു മോശമുള്ള കാര്യം ഇതിൻ്റെ അകത്ത് പറഞ്ഞത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. വിൽസനൊക്കെ പറയുമ്പോൾ വളരെ ആത്മാർത്ഥതയോടുകൂടിയാണ് പറയണതൊക്കെ അയാൾക്ക് മുഴുവൻ ശ്രദ്ധിച്ച് കേൾക്കുക. തന്നെയല്ല കുറെ കാര്യങ്ങൾ അറിയാം അദ്ദേഹത്തിന് പറയാം. അദ്ദേഹം കുറെ കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട് അദ്ദേഹത്തിന്റെ ആ ഇതില്. അതൊക്കെ ആ സംസാരം കേൾക്കുമ്പോൾ അറിയാലോ അദ്ദേഹം പഠിച്ചിട്ടാണ് പറയണത്. അപ്പൊ അങ്ങനെ പഠിച്ച് പറയുന്ന ആളുകളൊക്കെ മോശക്കാരാണ്, അല്ലെ നീ ഒന്നും പറയണ്ട എന്ന് പറയണതിൽ വലിയ അർത്ഥമൊന്നും ഇല്ലാന്നേ. ആൾക്കാരെന്തെങ്കിലുമൊക്കെ പറയും, അറിയാവുന്നവർ പറയും, അന്നേ എനിക്ക് പറയാനൊക്കെ ഉള്ളൂ. അല്ലാണ്ട് എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ആരെയും മോശപ്പെടുത്തിക്കൊണ്ടല്ല പറഞ്ഞത്. ആരൊക്കെ എന്തെങ്കിലും മോശമായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. കുര്യാക്കോസ് മണ്ണാപറമ്പിൽ, കോതമംഗലം വിശുദ്ധ മാർത്തോമാ ചെറിയപള്ളി ഇടവകക്കാരൻ. ഓക്കെ.